Greetings from Government Engineering College, Bartonhill, Trivandrum. The destiny of man is to unite, not to divide. Swami Vivekananda once said, "All differences in this world are of degree and not of kind, because oneness is the secret of everything." Do you know why do geese fly as a group? Do you know why do they take this formation? Each goose flaps its wings, creates an uplift for the birds that follow. By flying in this formation, the whole flock adds 70% greater flying range than if each bird flew alone. When a goose falls out of formation, it suddenly feels the drag and resistance of flying alone. It then quickly moves back into formation to take advantage of the lifting power of the bird in front of it. When the lead goose tires, it rotates back into the formation and another goose flies to the point position. The geese flying in formation honk to encourage those up front to keep up their speed. When a goose gets sick or wounded and falls, two geese follow it down to help and protect it. They stay with it until it dies or is able to fly again. Then they catch up with the flock or launch with another formation. Why don't we act like geese and stand with each other? Use our talents and skills to work like a team. Make a formation with those who go the same way we want. Take turns with leadership and help one another. Encourage each one of us to step forward and always help others in sickness and health. Regardless of our differences, we must strive together, shoulder to shoulder. Together, ordinary people can achieve extraordinary results. However, a house divided against itself cannot stand.
journey of 1,000 miles begins with a single step. Are you ready to build a better world? So let's join our hands together. In collaboration with Columbia University, USA, Montreal University, Canada, and IIT Madras. The Higher Education Department is proud and very happy to announce the launch of the Master's Program in Translation Engineering. Now, Translation Engineering is a bold step. It's a revolution in actually moving professional education closer to society. And the way we do it is, the people who join Translation Engineering MTech identify problems and issues relevant to society and then try to convert their education to find out and address these problems in a very systematic and structured manner. That is what Translation Engineering is all about. While the Western developed world has adapted much of these concepts, in India, we might be the first state to engage in such a momentous revolution, which will indeed bridge the gap between higher technical education and the masses of people who deserve to be rendered service through our education. This in a nutshell is Translation Engineering. I would welcome practitioners from various disciplines to be part of this program, to make the best use of the program, and I'm sure this is going to actually integrate planning investment in higher education along with the development of the society. Thank you. ട്രാൻസ്ലേഷണൽ എഞ്ചിനീയറിംഗ് വളരെ പുതുമയുള്ള ഒരു പേരാണ്. അതുപോലെ തന്നെ ഒരു പുതിയ എഞ്ചിനീയറിംഗ് ശാഖയായിട്ട് വികസിച്ച് വളർന്നു വരികയാണ് ട്രാൻസ്ലേഷണൽ എഞ്ചിനീയറിംഗ്. ട്രാൻസ്ലേഷൻ എഞ്ചിനീയറിംഗിൽ പഠിക്കുന്നത് എന്താണ്? നമ്മൾ പഠിച്ചിട്ടുള്ള എഞ്ചിനീയറിംഗിൻ്റെ തന്നെ ഒരു അവലോകനത്തോടൊപ്പം തന്നെ അഡീഷണലായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇത് സമൂഹത്തിന് നമ്മുടെ അറിവ്, നമ്മൾ നേടിയിട്ടുള്ള അറിവ് അല്ലെങ്കിൽ പാണ്ഡിത്യം സമൂഹത്തിന് പ്രയോജനകരമായി പോകുന്നുള്ളൂ. ഇതിനകത്ത് വളരെ ഇൻ്റർഡിസിപ്ലിനറി ഒരു അപ്രോച്ചാണ് ട്രാൻസ്ലേഷണൽ എഞ്ചിനീയറിങ്ങിൽ വന്നിട്ടുള്ളത്. ഈ ട്രാൻസ്ലേഷണൽ എഞ്ചിനീയറിംഗ് ഒരു MTech കോഴ്സ് ആയിട്ട് വരുന്നതിന് നിരവധി പേരുടെ വളരെയധികം സമയം, വിലപ്പെട്ട സമയം ചെലവഴിച്ചുകൊണ്ട് പലതരത്തിലുള്ള ചർച്ചകളും പലതരത്തിലുള്ള നിർദ്ദേശങ്ങളും ഒക്കെ വന്നതിൻ്റെ ഫലമാണ് ഇന്നൊരു MTech കോഴ്സായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഈ MTech കോഴ്സിൽ എഞ്ചിനീയറിംഗ് മാത്രമല്ല, ഒരു എഞ്ചിനീയർ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ഒരു എഞ്ചിനീയർ ആയിട്ട്, ഒരു റെസ്പോൺസിബിൾ എഞ്ചിനീയർ ആയിട്ട് മാറുന്നതിന് പലതരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതിനകത്തൊന്നാണ് സോഷ്യൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്. ഇങ്ങനെ നിരവധി മറ്റുള്ള ബ്രാഞ്ചിലെയും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു ഇൻ്റർ ഡിസിപ്ലിനറി അപ്രോച്ചാണ് ഈ ട്രാൻസ്ലേഷണൽ എഞ്ചിനീയറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന ഒരു ഫലമെന്ന് പറയുന്നത്, ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ട്രാൻസ്ലേഷണൽ എഞ്ചിനീയറിംഗിൽ MTech എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് സമൂഹത്തിന് പ്രയോജനകരമായിട്ടുള്ള, സമൂഹത്തിന് എന്നും ഓർക്കാൻ, സ്മരിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള, വിലമതിക്കാനാവാത്ത സംഭാവനകൾ അയാൾക്ക് ചെയ്യാൻ കഴിയണം. അതിനുവേണ്ടിയാണ് ഇന്ന് ഫോറിൻ സർവകലാശാലകളുമായിട്ട് കൂടി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ ആഭിമുഖ്യത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ പ്രഥമമായിട്ട് ഈ ഒരു ട്രാൻസ്ലേഷണൽ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇവിടെ ബാർട്ടൺഹിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ആരംഭിക്കാൻ പോകുന്നത്. ഏറ്റവും ആധുനികമായിട്ടുള്ള പലതരത്തിലുള്ള കോഴ്സുകൾ, സബ്ജക്റ്റുകൾ ഇതിൻ്റെ സിലബസിൻ്റെ ഭാഗമാണ്. ഇത് തീർച്ചയായിട്ടും ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും, യാതൊരു സംശയവുമില്ല. ഈ ഒരു ട്രാൻസ്ലേഷണൽ എഞ്ചിനീയറിങ്ങിൻ്റെ പ്രസക്തി വരുന്ന ആളുകളിൽ വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും ഈ എഞ്ചിനീയറിംഗ് പാസ്സായി വരുന്ന വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവും. തീർച്ചയാണ്, 21-ാം നൂറ്റാണ്ട് വിജ്ഞാനത്തിൻ്റെ നൂറ്റാണ്ടാണ്. എഞ്ചിനീയറിംഗ് പഠനം പരമ്പരാഗത പഠനത്തിൽ നിന്ന്, ഉള്ള അറിവുകളെ ഉപയോഗിക്കുന്നതിൽ നിന്ന് പുതിയ അറിവുകൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ലോകത്തെല്ലാം മാറി കഴിയും. നമ്മുടെ നാട്ടിലെ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യാ പഠനത്തിലൊരു കുതിച്ചുചാട്ടം കുറിക്കുന്ന ഒരു MTech പദ്ധതിയാണ് ട്രാൻസ്ലേഷൻ എഞ്ചിനീയറിംഗ്. പഠനം കൊണ്ട് സാധ്യമാകുന്ന കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പുതിയ വിജ്ഞാനം കണ്ടെത്തുകയും അത് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉപയോഗിക്കാവുന്ന പ്രായോഗിക തലത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ചെല്ലുന്നതിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് പുതുതായി ഉണ്ടായിട്ടുള്ള MTech ട്രാൻസ്ലേഷൻ.
യഥാർത്ഥ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം സാധ്യമാകുന്ന ഇത്തരം പ്രോഗ്രാമുകളിലൂടെയാണ് ഇന്ന് ഈ പദ്ധതി നടപ്പിലായി കഴിയുമ്പോഴേക്കും ഒരു തിരിച്ചറിവ് ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ പദ്ധതിയുടെ വലിയൊരു പ്രത്യേകത കേരള സർവകലാശാല അടുത്തിടയ്ക്ക് നിലവിൽ കൊണ്ടുവന്നിട്ടുള്ള വളരെ ആധുനികമായിട്ടുള്ള അന്തർദേശീയ സമ്പർക്കത്തിനുള്ള പദ്ധതികൾ ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ പ്രോഗ്രാം സജ്ജീകരിച്ചിട്ടുള്ളതെന്നുള്ളതാണ്. വിദേശ സർവകലാശാലകളിൽ പോയി ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗം പൂർത്തിയാക്കാനും അതുപോലെ വിദേശ സർവകലാശാലകളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ഇവിടെ വന്ന് ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗം പഠിച്ച് അതിൻ്റെ ക്രെഡിറ്റ് വിദേശ സർവകലാശാലകളിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം കേരള സർവകലാശാല കഴിഞ്ഞ വർഷം നടപ്പിലാക്കി. Translation engineering is a new area where the research findings of engineering as well as other disciplines are being translated into real field applications and it will become useful to the society. It's a new concept and it's well accepted in the medical field, and this is for the first time that in engineering we are trying to implement this. I feel that this particular course on translation engineering will give an opportunity for the people who participate in the program to experience the role of translation engineering, and also will imbibe certain value system to the whole process. So government engineering college like Bartonhill definitely is blessed with the resources, and it's a great opportunity as far as GEC Bartonhill is concerned, because this is the first time that an international collaboration of this kind is being attempted by the Higher Education Department. Government is supporting this project, and this is being done under PPP mode. ട്രാൻസ്ലേഷൻ എഞ്ചിനീയറിംഗ് എന്നത് ഒരു പുതിയ മേഖലയാണ്. പ്രധാന വ്യത്യാസം അത് അപ്ലൈഡ് ആണ് എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് അത് ഇൻ്റർഡിസിപ്ലിനറി ആണ്, പല മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഒരു പഠന പ്രവർത്തന മേഖല. എഞ്ചിനീയറിംഗ് രംഗത്തോ സയൻസ് രംഗത്തോ പ്രവർത്തിക്കുന്നവർ അവരവരുടെ മേഖലയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ നടത്താറുണ്ട്. ആ മേഖലയിലെ ശാസ്ത്രത്തിൻ്റെ അതിരുകളെപ്പറ്റി അവർക്കറിയാം. ഇപ്പോൾ ട്രാൻസ്ലേഷണൽ റിസർച്ചിൽ ആ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട മേഖലയിലെ അറിവിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക വിദ്യകളുടെയും ശാസ്ത്ര മേഖലകളുടെയും അതുപോലെ ഈ ഉൽപ്പന്നം അല്ലെങ്കിൽ അറിവ് പ്രയോഗിക്കപ്പെടുന്ന മേഖലയിൽ അവിടുത്തെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക ഘടകങ്ങളെപ്പറ്റിയുള്ള പ്രധാനമാണ്. ഈ അറിവ് കൂടി ഉൾപ്പെട്ടാൽ മാത്രമേ നമ്മുടെ കണ്ടുപിടുത്തം അല്ലെങ്കിൽ ഉൽപ്പന്നം ശരിയായ അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടുകയുള്ളൂ, അതുകൊണ്ട് ഉദ്ദേശിച്ച അർത്ഥവും ലക്ഷ്യവും നേടാൻ കഴിയും. Looking off to the future soon. Remembering our Mahatma, be the change that you want to see in the world. We are each other's harvest, we are each other's business, and we are each other's magnitude and bond. Jai Hind.